ഹരേ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. हरे कृष्णा. हरे कृष्ण माताजी प्रणाम. हरे कृष्णा प्रणाम. ओम अज्ञानतिमिरान्धस्य ज्ञानाञ्जनशलाकया चक्षुर्मीलितं येन तस्मै श्रीगुरवे नमः. श्रीचैतन्यमनोभीष्टं स्थापितं येन भूतले स्वयं रूपकथामह्यं ददाति स्वपदान्तिकम्. वन्देऽहं श्रीगुरो श्रीयुतपदकमलं श्रीगुरुन् वैष्णवांश श्रीरूपं साग्रजातं सहगणरघुनाथान्वितं तं सजीवम् साद्वैतं सावधूतं परिजनसहितं कृष्णचैतन्यदेवं श्रीराधा कृष्णपादान् सहगण ललिता श्रीविशाखान्वितांश. नमो विष्णुपादाय कृष्णप्रेष्ठाय भूतले श्रीमते भक्तिवेदान्तस्वामिने नामिने. नमस्ते सारस्वते देवी गौरवाणी प्रचारिणे निर्विशेषशून्यवादी पाश्चात्यदेशतारिणे वाञ्छाकल्पतरुभ्यश्च कृपासिन्धुभ्येव च पतितानां पावनेभ्यो वैष्णवेभ्यो नमो नमः. हे कृष्णा करुणा सिन्धो दीनबन्धो जगत्पते गोपेश गोपिका कान्त राधा कान्त नमोस्तुते. तप्त काञ्चन गौराङ्गी राधे वृन्दावनेश्वरी वृषभानुसुते देवी प्रणमामि हरिप्रिये. जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैता गदाधर श्रीवासादि गौरवृन्द. हरे कृष्णा कृष्ण कृष्ण हरे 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 राम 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 हरे हरे. ഹരേ കൃഷ്ണ. ശിഷ്ടാഗമൻ മന്ത്രിയുടെ ഷോർട്ട് ഭാഗവതം ക്ലാസ്സിലേക്ക് എല്ലാ ഭക്തന്മാർക്കും സ്വാഗതം. നമോ ഭഗവതേ വാസുദേവായ. നമോ ഭഗവതേ വാസുദേവായ. നമോ ഭഗവതേ വാസുദേവായ. നിഗമകൽപതരോദ്ഗളിതം ഫലം സുഖമുഖാദമൃതദ്രവ സംയുതം പിബത ഭാഗവതം രസമാലയം ഗുരഹു സികാഭുവി ഭാവുകാഃ. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേത്. നഷ്ടപ്രായേഷ ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതി ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികീം. കൃഷ്ണായ വാസുദേവായ ദേവകീ നന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. श्रीकृष्ण मदेगबन्धो मत्सङ्गीन् मद्गुरो मन्महादना मन्निष्ठारक मद्भाग्य मदानन्दानमोस्तुते. ग्रन्थरा श्रीमद्भागवतम की जय. श्रील प्रभुपाद की जय. श्रीमद्भागवतം സ്കന്ധം 1 അധ്യായം 17 കലിക്കുള്ള ശിക്ഷയും പാരിതോഷികവും. ശ്ലോകം 25. കൃഷ്ണ. ഗതി ആചാര്യ മാതാജി, ഞാൻ മാതാജിനെ ഒന്ന് തൽക്കാലം കോഹോസ്റ്റ് ആക്കിയിട്ടുണ്ട് കേട്ടോ. അവിടെ ആരും ഇല്ലാത്തോണ്ട് എങ്ങാനും നെറ്റ് പോയാൽ മാതാജിക്ക് എന്നെ തിരിച്ചു ഹോസ്റ്റ് ആക്കാലോ. ഓക്കെ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ഇദാനീം ധർമ്മപാദസ്തേ സത്യം നിർവർത്തയേദ്യതഃ തം ജിഘൃക്ഷത്യ ധർമ്മോയം അനുതേനൈതി തത്കലിഃ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഇദാനീം ധർമ്മപാദസ്തേ സത്യം നിർവർത്തയേദ്യതഃ സത്യം നിർവർത്തയേദ്യതഃ തം ജിഘൃക്ഷത്യ ധർമ്മോയം തം ജിഘൃഷ്യ ധർമ്മോ സത്യധർമ്മോയം ഹൃദയനൈതി തത്കലിഃ.
സന്ദർഭോയം ഹരേ കൃഷ്ണ. ഇതാനി ഈ നിമിഷം ധർമ്മ വ്യക്തിത്വം യമരാജാവ് പാദം തേ അങ്ങയുടെ സത്യം സത്യസന്ധത നിർവർത്തയേത് ഒരു വിധത്തിൽ മുടന്തി നടക്കുന്നു. യതഃ അതുകൊണ്ട് തം അത് ജിഗൃക്ഷതി നശിപ്പിക്കാൻ യത്നിക്കുന്നു. അധർമ്മസത്വം അയം ഇത് അനൃതേന വഞ്ചനയാൽ ഏതിത പുഷ്ടിപ്പെടുന്നു. കലിസത്വം വർത്തനം ഭാവാർത്ഥം ഇസി ഭക്തി വേദാന്ത സ്വാമി പ്രവർത്തിച്ചു. സത്യം എന്ന ഏകപാദത്തിൽ നിന്നുകൊണ്ട് അങ്ങ് ഒരുവിധം മുടന്തി നടക്കുന്നു. എന്നാൽ ചതിയാൽ പുഷ്ടിപ്പെട്ടുകൊണ്ടിരിക്കുന്ന കലിസത്വം ആ പാദത്തെയും ഇല്ലാതാക്കാൻ ശ്രമിക്കുന്നു. അപ്പോൾ നമ്മൾ കാണുന്ന സിറ്റുവേഷൻ എന്താണ്? കലിപുരുഷൻ കാളയായിട്ടുള്ള, അതായത് ധർമ്മരാജാവായിട്ടുള്ള കാളയെയും ഭൂമി ദേവി തന്നെയായിട്ടുള്ള പശുവിനെയും ഉപദ്രവിക്കുന്ന കാഴ്ച കണ്ട് പരീക്ഷിത് മഹാരാജാവ് കലിയെ ശാസിക്കുന്നു. അല്ലെ, എന്റെ രാജ്യത്ത് ഇങ്ങനെ ഒരു സംഭവം നടക്കില്ല. ശൂദ്രനായിട്ടുള്ള താങ്കള് രാജാവിന്റെ പോലെ വേഷം ധരിച്ചിട്ടാണ് ആരുമില്ലാത്ത വിജനമായ സ്ഥലത്ത് ഇത്തരത്തിലുള്ള സാധു മൃഗങ്ങളെ ഉപദ്രവിക്കുന്നത്. അല്ലെ, അതൊരിക്കലും അനുവദനീയമല്ല എന്ന് മാത്രമല്ല പദാർഹമായിട്ടുള്ള ഒരു പ്രവൃത്തിയാണ് എന്ന് പറഞ്ഞു. എന്നിട്ട് ധർമ്മരാജാവായിട്ടുള്ള ആ കാളയോട് ചോദിക്കുകയാണ്, താങ്കൾ ആരാണ്? വല്ല ദേവന്മാരും ആണോ ഒരു കാളയുടെ രൂപത്തിൽ വന്നിരിക്കുന്നത് എന്നൊക്കെ ചോദിച്ചു. എന്നിട്ട് എന്തുകൊണ്ടാണ് താങ്കൾക്ക് 3 കാല് നഷ്ടപ്പെട്ടത്? ആരാണ് നഷ്ടപ്പെടുത്തിയത് എന്നും ചോദിച്ചപ്പോ ഇവർ എന്താ പറഞ്ഞത്? ദാർശനികന്മാര് 6 വിധത്തിലുള്ള ദാർശനികന്മാരെ കുറിച്ച് നമ്മൾ കണ്ടു. അവരൊക്കെ പല വിധത്തിൽ പറയുന്നു. അപ്പൊ എന്റെ പ്രശ്നം എന്താണ്? ആരാണ് തെറ്റ് ചെയ്തിരിക്കുന്നതെന്ന് എനിക്കറിയില്ല. അപ്പൊ ധർമ്മത്തെ ഇത്രയും കീറി കുറിച്ച് പറഞ്ഞത് കൊണ്ട് തന്നെ പരീക്ഷിത് മഹാരാജാവിനെ മനസ്സിലാവുകയാണ് അത് മറ്റാരുമല്ല ധർമ്മരാജാവ് തന്നെയാണ് കാളയുടെ രൂപത്തിൽ വന്നിരിക്കുന്നത് എന്ന്. അല്ലെ, അപ്പൊ അതിനുശേഷം എന്തൊക്കെയാണ് ആ 4 കാലുകളെന്ന് നമ്മൾ കണ്ടു. എന്തൊക്കെയായിരുന്നു അത്? തപസ്, ശൗചം, സത്യം. 4 കാലുകളെ ഇതിൽ ഏതാ പറയുന്നത്? സത്യം എന്ന ഏകപാദത്തിൽ നിന്നുകൊണ്ടാണ് ഒരുവിധം മുടന്തി നടക്കുന്നു. അപ്പൊ സത്യം എന്ന ഒറ്റക്കാലാണ് ഇപ്പൊ ആർക്കുള്ളത്? ധർമ്മത്തിനുള്ളത്. ബാക്കി എല്ലാ കാലും പോയി. ഏതൊക്കെയാണ് ആ കാലുകൾ നഷ്ടപ്പെട്ടത്? ശൗചമില്ല ഇപ്പോ, പിന്നെ എന്തില്ല? വൈരാഗ്യം, തപസ് ഇല്ല, പിന്നെ കാരണം എന്തുകൊണ്ടാണ് എല്ലാ മൃഗങ്ങളെയും നമ്മൾ യഥേഷ്ടം കൊന്നു തിന്നുകയാണ് ചെയ്യുന്നത്. അല്ലെ, അപ്പൊ ദയ എന്നതും ഇല്ല. അപ്പൊ ഈ 3 കാലും ഓൾറെഡി പോയി. ഇപ്പൊ സത്യം എന്നുള്ള ഒറ്റ പാദത്തിൽ മുടന്തിയാണ് നടക്കുന്നത്. ആ ഒരു കാലും ചതിയാൽ പുഷ്ടിപ്പെട്ടുകൊണ്ടിരിക്കുന്ന കലിസത്വം ഇല്ലാതാക്കാൻ ശ്രമിക്കുകയാണ്. അപ്പൊ കലി എങ്ങനെയാണ് പുഷ്ടിപ്പെട്ടുകൊണ്ടിരിക്കുന്നത്? ചതി കൊണ്ട് പുഷ്ടിപ്പെടുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ഉള്ള സത്വം ആ ഒരു കാലും കൂടെ ഇല്ലാതെയാക്കാൻ ശ്രമിക്കുകയാണ് ചെയ്യുന്നത് എന്നാണ് ആര് പറയുന്നു ഇവിടെ? പരീക്ഷിത് മഹാരാജാവ് പറയാണ്. അർത്ഥം ഇസി ഭക്തി വേദാന്ത സ്വാമി പ്രവർത്തിച്ച് ധർമാനുശാസനങ്ങൾ സ്ഥിരപ്പെട്ടതോ അംഗീകൃതമോ അല്ല ഏതെങ്കിലും തത്വങ്ങളിലോ. കാളയുടെ 4 കാല ധർമ്മരാജാവിന്റെ. ധർമാനുശാസനങ്ങൾ സ്ഥിരപ്പെട്ടതോ അംഗീകൃതമായോ ആയ ഏതെങ്കിലും തത്വങ്ങളിലോ അല്ലെങ്കിൽ മനുഷ്യ സൃഷ്ടിത നിയമങ്ങളിലോ സ്ഥാപിതമായ ഒന്നല്ല. മറിച്ച് വൈരാഗ്യം, ശുദ്ധി, ദയ, സത്യസന്ധത എന്നീ 4 അടിസ്ഥാനപരമായ ക്രമവൽകൃത ആചാരങ്ങളിൽ അവസ്ഥാപിതമാണ്. സാമാന്യ ജനങ്ങൾ ശൈശവം മുതൽക്ക് തന്നെ ഈ ധർമാനുശാസനങ്ങൾ അഭ്യസിക്കേണ്ടതാകുന്നു. സാക്ഷാത്കാരത്തിന് പ്രേരകമായി തീരുന്നതും എന്നാൽ ശരീരത്തിന് അത്ര സുഗതമല്ലാത്തതുമായ കാര്യങ്ങൾ സ്വമേധയാ സ്വീകരിക്കുന്നതിനെ വൈരാഗ്യം എന്ന് വിശേഷിപ്പിക്കുന്നു. രാഷ്ട്രീയമായ കാരണങ്ങൾക്കോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും കാര്യസാധ്യത്തിനായോ അല്ലാതെ സാക്ഷാത്കാരത്തിനായി മാത്രം മാസത്തിൽ 2 or 4 ദിവസം സ്വമേധയാ ഉപവാസം അനുഷ്ഠിക്കുന്നതും ഒരു തരത്തിലുള്ള വൈരാഗ്യമാകുന്നു. ഇപ്പോൾ ഇവിടെ പറഞ്ഞിരിക്കുന്ന 4 കാലുകളിൽ ഒന്നാണ് തപസ്. അല്ലെ, തപസ് അഥവാ വൈരാഗ്യം എന്നാണ് പറയുന്നത്. അതായത് നമ്മുടെ എന്താ ഇവിടെ പറയുന്നത്? ക്രമവൽകൃത സാമാന്യ ജനങ്ങൾ ശൈശവം മുതൽക്ക് തന്നെ സ്റ്റാർട്ട് ചെയ്യേണ്ടതാണ്. ഈ 4 കാര്യങ്ങൾ അഭ്യസിക്കേണ്ടതുണ്ട്. ആത്മസാക്ഷാത്കാരത്തിന് പ്രേരകമായി തീരുന്നതും എന്നാൽ ശരീരത്തിന് അത്ര സുഗതമല്ലാത്തതുമായ കാര്യങ്ങൾ. അതാണ് ഈ വൈരാഗ്യം അഥവാ തപസ് എന്ന് പറയുന്നത്. ആത്മസാക്ഷാത്കാരത്തിന് ഉതകുന്നതും എന്നാൽ ശരീരത്തിന് സുഗതമല്ലാത്തതുമായ കാര്യങ്ങൾ സ്വമേധയാ സ്വീകരിക്കുന്നതിനെ വൈരാഗ്യം എന്ന് വിശേഷിപ്പിക്കുന്നു. നമ്മൾ ഏകാദശി ദിവസം ഉപവസിക്കാറുണ്ട്. അല്ലെ, അത് എന്തിനു വേണ്ടിയിട്ടാണ്? നമ്മൾ ആത്മീയമായ പുരോഗതി വേണം,
പിന്നെ എന്തുണ്ട്, നമ്മൾ രാവിലെ മുതൽ രാത്രി ഒരു ദിവസം ഫുള്ള് നമ്മൾ ഫാസ്റ്റ് ചെയ്യാണ് ചെയ്യുന്നത്. നമുക്ക് സ്വാഭാവികമായിട്ടും എന്തുണ്ടാവും, ബുദ്ധിമുട്ടുണ്ടാവും. അത്ര സുഖമായിട്ടുള്ള ഒരു പ്രവൃത്തിയല്ല അതല്ലേ. അതാണ് ഇവിടെ പറയുന്നത്, ശരീരത്തിന് അത്ര സുഗതമല്ലാത്തതുമായ കാര്യങ്ങൾ അത് സ്വമേധയാ, ആരെങ്കിലും ഫോഴ്സ്ഫുള്ളി അല്ല, നമ്മൾ സ്വമേധയാ അത് ആധ്യാത്മികമായ പുരോഗതി വേണം എന്ന് ചിന്തിച്ചുകൊണ്ട് നമ്മൾ ചെയ്യുന്നതിനെയാണ് എന്ത് പറയുന്നത്, വൈരാഗ്യം അഥവാ തപസ് എന്ന് പറയുന്നത്. അല്ലാതെ നമ്മൾ ഇന്നത്തെ കാലത്ത് കാണാം ഇതേ കാര്യം അല്ലെ, ഉപവാസം 5-ാം ദിവസം 6-ാം ദിവസം എന്നൊക്കെ എഴുതിയിട്ട് നമ്മൾ പലയിടത്തും കാണാം അല്ലെ, സെക്രട്ടേറിയറ്റിന്റെ മുന്നിലും അല്ലാതെ സമരപ്പന്തലൊക്കെ ഉണ്ടാക്കിയിട്ട്. അതെന്താണ്, അതൊരിക്കലും എന്തല്ല, അത് ആത്മസാക്ഷാത്കാരത്തിന് വേണ്ടി ചെയ്യുന്നതല്ല അല്ലെ. അപ്പൊ ഇവിടെ എന്ത് പറയുന്നു, രാഷ്ട്രീയമായ കാരണങ്ങൾക്കോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും കാര്യസാധ്യത്തിനായോ അല്ലാതെ ആത്മസാക്ഷാത്കാരത്തിനായി മാത്രം മാസത്തിൽ 2-4 ദിവസം സ്വമേധയാ ഉപവാസം അനുഷ്ഠിക്കുന്നതും ഒരു തരത്തിലുള്ള വൈരാഗ്യമാകുന്നു. മറ്റൊരു കാര്യത്തിന് വേണ്ടി ആവരുത് എന്ത്, ഈ ഉപവാസം. അല്ലെങ്കിൽ നമ്മൾ ഈ രാജസികമായിട്ടുള്ള നമ്മൾ എന്തെങ്കിലും കാര്യസാധ്യത്തിന് വേണ്ടിയിട്ടുള്ള ആ ഉപവാസം എന്തല്ല, ഒരു ശരിയായ ഒരു വൈരാഗ്യം എന്ന തലത്തിലുള്ള ഉപവാസമല്ല. അതെന്താണ്, അത് നമ്മുടെ കാര്യം നേടാൻ വേണ്ടിയിട്ടുള്ള ഉപവാസം മാത്രമാണ് അല്ലെ. അതൊരിക്കലും ആത്മസാക്ഷാത്കാര പുരോഗതി തരില്ല. ആത്മസാക്ഷാത്കാരത്തിനായി അല്ലാതെ മറ്റേതെങ്കിലും ഉദ്ദേശത്തോടെ ഉപവാസം അനുഷ്ഠിക്കുന്നതിനെ ഭഗവത്ഗീത 17:5-6 ദണ്ഡനാർഹം എന്ന് വിധിച്ചിരിക്കുന്നു. അതായത് നമ്മൾ ആ ഒരു അധ്യായത്തിൽ നമ്മൾ കാണാം, അതായത് നമ്മൾ ശരീരത്തെ വേദനിപ്പിച്ചുകൊണ്ട് തപസ്, 3 വിധം തപസ്സുണ്ട്. ഒന്ന് സാത്വികമായ തപസ്, മറ്റൊന്ന് രാജസികമായ തപസ്, മറ്റൊന്ന് താമസികമായ തപസ് എന്ന് പറഞ്ഞ് നമ്മൾ പഠിച്ചിട്ടുണ്ട് അല്ലെ. നമ്മുടെ ശരീരത്തിനെ വേദനിപ്പിച്ചുകൊണ്ട്, പിന്നെ ആധ്യാത്മിക സാക്ഷാത്കാരത്തിന് വേണ്ടി അല്ലാതെ നമ്മൾ ശരീരത്തിനെ അങ്ങനെ ചെയ്യുന്ന തപസ് എന്താണ്, തമോ ഗുണത്തിലുള്ള തപസ്സാണെന്ന് നമ്മൾ പഠിച്ചിട്ടുണ്ട്. അപ്പൊ അത് ദണ്ഡനാർഹം എന്ന് വിധിച്ചിരിക്കുന്നു എന്നാണ് ഇവിടെ പറയുന്നത്. അതുപോലെ ശുദ്ധി മനസ്സിനും ശരീരത്തിനും അത്യാവശ്യമാണ്. ശാരീരിക ശുദ്ധി ഒരു പരിധി വരെ സഹായിക്കുമെങ്കിലും മനഃശുദ്ധി അത്യന്താപേക്ഷിതമാണ്. ഭഗവാനെ പ്രകീർത്തിക്കുന്നതിലൂടെയാണ് അത് സാധ്യമാകുന്നത്. ഭഗവത് മഹാത്മ്യങ്ങളെ പ്രകീർത്തിക്കാതെ ആർക്കും തങ്ങളുടെ മനസ്സിൽ അടിഞ്ഞുകൂടിയ മാലിന്യങ്ങളെ തുടച്ചു നീക്കാൻ സാധ്യമല്ല. ഈശ്വരനെ അഥവാ ഭഗവാനെ കുറിച്ചുള്ള യാതൊരു ധാരണയും ഇല്ലാത്തതിനാൽ ഈശ്വരരഹിത അഥവാ ഭഗവത് രഹിത സംസ്കാരത്തിന് മനസ്സിനെ ശുദ്ധീകരിക്കുവാൻ സാധ്യമല്ല. ഇക്കാരണത്താൽ ഭൗതികമായി എത്ര തന്നെ സജ്ജരെങ്കിലും അത്തരം ഒരു സംസ്കാരത്തിന് കീഴിലുള്ള ജനങ്ങൾക്ക് സദ്ഗുണങ്ങൾ ഉണ്ടായിരിക്കുകയില്ല. അപ്പൊ നമ്മള് വളരെ ഡീസന്റ് ആയിട്ട് ഡ്രസ് ചെയ്ത് നല്ല എന്താ പറയാ, നന്നായി കുളിച്ച് ഭംഗിയായി വേഷവിധാനം ചെയ്തിട്ടുണ്ട്. പക്ഷെ ആ ആളിന്റെ മനസ്സ് എപ്പോഴെങ്കിലും പ്യോർ ആവുമെന്ന് ചിന്തിക്കാൻ പറ്റുമോ നമുക്ക്? നമുക്ക് ആ ഒരു ഡ്രസ്സ് കണ്ടത് കൊണ്ടോ ആളുടെ അട്ടയർ കണ്ടത് കൊണ്ടോ ഒന്നും ആ വ്യക്തി ഒരു നല്ല വ്യക്തിയാണെന്ന് പറയാൻ പറ്റില്ല അല്ലെ. പക്ഷെ അതേസമയം ഒരു നാമം ജപിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ ആ വ്യക്തിയുടെ ഉള്ളിൽ എന്തായിരിക്കും, ഒരു പരിശുദ്ധി ഉണ്ടാവും അല്ലെ. ഭഗവാന്റെ നാമം ജപിക്കണമെങ്കിൽ തന്നെ നമുക്ക് എന്ത് വേണം, ഒരു പ്യൂരിറ്റി വേണം. അപ്പോ നാമം ജപിക്കുന്നുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ആന്തരികമായ പ്യൂരിറ്റി കിട്ടുള്ളൂ. പക്ഷെ പുറമെ ശാരീരികമായ ശുദ്ധി വേണ്ട എന്നല്ല പറയുന്നത്, അതും വളരെ അത്യാവശ്യമാണ്. പക്ഷെ അത് ഒരുപാട് നമ്മളെ എക്സ്പോസ് ചെയ്ത് കാണിക്കാനോ അല്ലെങ്കിൽ നമ്മുടെ സൗന്ദര്യം എടുത്ത് കാണിക്കാനോ വലിയ ആഡംബരത്തിൽ കാണിക്കാനോ വേണ്ടിയല്ല നമ്മൾ അത് ചെയ്യേണ്ടത്. നമ്മൾ ശുചിയായ വസ്ത്രധാരണം ധരിക്കണം, അതുപോലെ ശരീരം ശുദ്ധീകരിക്കണം. അതാണ് ഇവിടെ പറയുന്നത്. അല്ലാണ്ട് വളരെ ആഡംബരമായിട്ടുള്ള ഒരു വസ്ത്രധാരണത്തെ അല്ല ഇവിടെ പറയുന്നത്. അവയുടെ അനന്തരഫലങ്ങളെ അടിസ്ഥാനപ്പെടുത്തി വേണം നാം കാര്യങ്ങളെ നോക്കി കാണേണ്ടത്. കലിയുഗത്തിൽ മാനവ സംസ്കാരത്തിന്റെ പരിണിത ഫലം അസംതൃപ്തിയാകുന്നു. ആയതിനാൽ ഏവരും മനഃശാന്തിക്കായി വ്യഗ്രരാണ്. മനുഷ്യരുടെ മുകളിൽ പ്രസ്താവിച്ച വിശേഷ ലക്ഷണങ്ങളുടെ പ്രവർത്തനത്താൽ സത്യയുഗത്തിൽ മനഃശാന്തി പൂർണ്ണമായും ലഭിച്ചിരുന്നു. കാലക്രമേണ പ്രബലമായ അസത്യം ഹേതുവായി ഈ വിശേഷ ലക്ഷണങ്ങളൊക്കെയും ത്രേതായുഗത്തിൽ 4-3 ദ്വാപരയുഗത്തിൽ 2-1 കലിയുഗത്തിൽ 4-1 കുറഞ്ഞു വന്നു. അപ്പോ ഓരോ യുഗം കഴിയും തോറും ഓരോ കാല് ഛേദിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ് ചെയ്തത്. ആരുടെ? ധർമ്മരാജാവിന്റെ അല്ലെ. സത്യയുഗത്തിൽ 4 കാലിലായിരുന്നു കാള, ധർമ്മരാജാവായിട്ടുള്ള കാള ഉണ്ടായിരുന്നത്. അത് ത്രേതായുഗത്തിൽ വന്നപ്പോ 1 കാല് പോയി, ദ്വാപരയുഗത്തിൽ വന്നപ്പോ 2, പിന്നീട് കലിയുഗായപ്പോ 3 കാലും പോയി. അപ്പോ ഒറ്റ കാലായിട്ടുള്ള സത്യം എന്ന് പറയുന്ന ഒരു കാലിന്റെ മുകളിൽ ഞൊണ്ടി നടക്കുകയാണ് ധർമ്മം. യഥാർത്ഥമോ കൃത്രിമമോ ആയ അഹന്തയാൽ വൈരാഗ്യ ഹേതുവായി ഉളവാകുന്ന അനന്തര ഫലങ്ങൾ നിരുപയോഗമാകുന്നു, ജീർണിക്കുന്നു. സ്ത്രീകളോടുള്ള അതിയായ അഭിനിവേശം അഥവാ കാമാസക്തി പരിശുദ്ധിയെ നശിപ്പിക്കുന്നു. ലഹരിയോടുള്ള ആസക്തി ദയയില്ലാതെയാക്കുന്നു. ദുഷ്പ്രചരണം അഥവാ കള്ളം പറയുന്ന ശീലം സത്യസന്ധതയെ ഇല്ലാതാക്കുന്നു.
സർവ്വവിധ തിന്മകളിലും നിപതിച്ച് കഷ്ടപ്പെടുന്ന അഥവാ പീഡിതരാകുന്ന മാനവ സംസ്കാരത്തെ രക്ഷിക്കുന്നതിന് ഭാഗവത ധർമ്മ പുനരുദ്ധാരണത്തിന് കഴിയുന്നു. അപ്പൊ ഇതിനൊക്കെ ഒരു സൊല്യൂഷൻ ആണ് ഇവിടെ പറയുന്നത്. എന്താണ്? ഭാഗവത ധർമ്മ പുനരുദ്ധാരണം. അത് ഈ പറയുന്ന എല്ലാ തിന്മകളിൽ നിന്നും നമ്മളെ രക്ഷിക്കാൻ, ഒരു പുനരുദ്ധാരണം നടത്താൻ വേണ്ടിയിട്ട് സഹായിക്കുന്ന ഒന്നാണ് ഭാഗവത ധർമ്മം എന്നാണ് ഇവിടെ പറഞ്ഞിരുന്നത്. ഹരേ കൃഷ്ണ. ശ്ലോകം കാണാമോ? ഹരേ കൃഷ്ണ. കാണുന്നുണ്ട്? കാണാം മാതാജി. ഹരേ കൃഷ്ണ. നമോ ഭഗവതേ വാസുദേവായ. ജയം ച ഭൂമിർഭഗവതാ ന്യാസിതോരുപരാസതി ശ്രീമദ്വിസ്തത്പദന്യാസൈഃ സർവദകൃത കൗതുക. ഇവിടെ പാദ എന്നാണ് ഉള്ളത്, പദ എന്നാണ് അത് ഉള്ളത്. ഇവിടെ സംസ്കൃതത്തിൽ പദ മാത്രം. പദന്യാസ്യ. അപ്പൊ എല്ലാവർക്കും ചൊല്ലാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ജയം ച ഭൂമിർഭഗവതാ ന്യാസിതോരുപരാസതി ശ്രീമദ്വിസ്തത്പദന്യാസൈഃ സർവദകൃത കൗതുക. കൃതകൃത്യം കൃത കൗതുക. ജയം ഇത് ഭൂമി ഭൂപ്രതലം ഭഗവത പരമദിവ്യോത്തമ പുരുഷനാൽ ന്യാസിത സ്വയവും മറ്റുള്ളവരും നിർവഹിച്ച ശേഷം ഒരു മഹത്തായ ഭാരം സതി അപ്രകാരം പ്രവർത്തിക്കയാൽ ശ്രീമദ്ഭിഹി സർവമംഗളങ്ങളാൽ തദ് പദന്യാസൈഹി പാദമുദ്രകളാൽ സർവതഃ ചുറ്റിലും എല്ലാ സ്ഥലങ്ങളിലും കൃത ചെയ്തു കൗതുക സദ്ഭാഗ്യം ഐശ്വര്യം. വർത്തനം ഭാവാർത്ഥം മേസി ഭക്തിവേദാന്ത സംശ്ല പ്രപാദിച്ചേ. പരമദിവ്യോത്തമ പുരുഷനാലും മറ്റുള്ളവരാലും ഭൂഭാരം നല്ലവണ്ണം ലഘൂകരിക്കപ്പെട്ടു. ശ്രീകൃഷ്ണ ഭഗവാൻ ഒരു അവതാരമായി ഭൂലോകത്ത് സന്നിഹിതനായിരുന്നപ്പോൾ ശുഭകരമായ സ്വന്തം പാദമുദ്രകളാൽ സർവമംഗളങ്ങളും സംഭവിപ്പിച്ചു. അപ്പോ തൊട്ട് മുമ്പത്തെ ശ്ലോകത്തിൽ എന്താ പറഞ്ഞത്? ഈ 4 കാലിൽ ഇപ്പോ ഒരു കാല് മാത്രമേ ഉള്ളൂ അല്ലെ, അതിൽ മുടന്തിക്കൊണ്ട് നടക്കാണ് ആര്? ധർമ്മരാജാവ്. അപ്പൊ ഭഗവാൻ ഇവിടെ ഉണ്ടായിരുന്നപ്പോ ഭൂമാരം നല്ലവണ്ണം ലഘൂകരിക്കപ്പെട്ടു. ഭഗവാന്റെ ലീലകളിൽ ഒരുപാട് രാക്ഷസന്മാര് കൊല്ലപ്പെട്ടിട്ടുണ്ട് അല്ലെ. വൃന്ദാവന ലീലകളിലും അതുപോലെ അതിനുശേഷം ദ്വാരകയിൽ വന്ന ശേഷം ശിശുപാലൻ, ദണ്ഡാവക്രൻ, അതുപോലെ ഒരുപാട് പേര് ഭഗവാൻ വധിച്ചു കഴിഞ്ഞു അല്ലെ. അപ്പൊ ഭൂഭാരം നല്ലവണ്ണം ലഘൂകരിക്കപ്പെട്ടു. നരകാസുരൻ ഇവരെയൊക്കെ ഭഗവാൻ വധിച്ചതാണ്. അപ്പോ അസുരികമായിട്ടുള്ള ആളുകൾ അല്ലെങ്കിൽ അസുരന്മാരെയൊക്കെ ഭഗവാൻ എല്ലാവരെയും ഇല്ലാതെയാക്കി ഭൂഭാരം ലഘൂകരിച്ചു കൊടുത്തിട്ടുണ്ട്. ഭഗവാൻ ശ്രീകൃഷ്ണന്റെ അവതാരമായി ഭൂലോകത്ത് സന്നിഹിതമായിരുന്നപ്പോൾ ശുഭകരമായ സ്വന്തം പാദമുദ്രകളാൽ സർവമംഗളങ്ങളും സംഭവിപ്പിച്ചു. ഭഗവാന്റെ പാദമുദ്രകൾ ഇവിടെ പതിച്ചത് കൊണ്ട് തന്നെ ഇവിടെ ശുഭകരങ്ങളായ എല്ലാ കാര്യങ്ങളും നടന്നു. അപ്പോ ഭഗവാൻ തിരിച്ചുപോയി അല്ലെ. അതാണ് ഇവിടെ പ്രശ്നം. ഓം നമോ ഭഗവതേ വാസുദേവായ. ശോചത്യ അശ്രുകലാസാദ്വീ ദുർഭഗേഹോ ജിഹിതാസതി അബ്രഹ്മണ്യാ നൃപവ്യാജാഃ ശൂദ്രാ ഭോക്ഷന്തി മാമിതി. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശോചത്യശ്രുകലാസാദി ദുർഭഗേഹോ ജിഹിതാസതി അബ്രഹ്മണ്യാ നൃപവ്യാജാഃ ശൂദ്രാ ഭോക്ഷന്തി മാമിതി. ശോചതി വിലപിക്കുന്നു. അശ്രുകല നേത്രങ്ങളിൽ അശ്രുക്കളോടുകൂടി. സാധ്വി പതിവ്രത. ദുർഭഗ നിർഭാഗ്യവതി എന്ന പോലെ. ഇവ പോലെ. ഉജ്ജിഹിത നിരാലംബം. സതി അപ്രകാരം ചെയ്തു. അബ്രഹ്മണ്യാഹ ബ്രാഹ്മണീയ സംസ്കാര ശൂന്യമായ. നൃപവ്യാജാഹ ഭരണാധികാരിയായി നടിക്കുന്നു. ശൂദ്രഹ ശൂദ്രൻ. ഭോക്ഷന്തി സന്തോഷിക്കും. മാം എന്നെ. ഇത് ഇപ്രകാരം. വർത്തനം ഭാവാർത്ഥം മേസി ഭക്തി വേദാന്ത സംശ്ല പ്രപാദിച്ച്. ഇപ്പോൾ സാധ്യയായ അവൾ പരമദിവ്യോത്തമ പുരുഷനാൽ നിരാലംബയായി ഉപേക്ഷിക്കപ്പെട്ടിരിക്കുകയാൽ നയനങ്ങളിൽ അശ്രുബിന്ദുക്കളോടെ തന്റെ ഭാവിയെ കുറിച്ചോർത്ത് ഉത്കണ്ഠാകുലയായി വിലപിക്കുന്നു. മാത്രവുമല്ല
ഭരണാധികാരിയായി നടിക്കുന്ന അഥവാ രാജാവായി കപടവേഷം ധരിച്ച ഒരു ശൂദ്രൻ അവളെ ഉപദ്രവിച്ച് ആനന്ദിക്കുകയും അവളെ ഭരിക്കുകയും ചെയ്യുന്നു. അപ്പോ ഇവിടെ ആരെ കുറിച്ചാ പറയുന്നത്? ഭൂമിദേവി അല്ലെ, ഭൂമിദേവിയെ കുറിച്ചാണ് പരീക്ഷിത് മഹാരാജാവ് പറയുന്നത്. സാധ്യമായിട്ടുള്ള ആ സ്ത്രീ, അതായത് ഭൂമിദേവി, ഭഗവാൻ ഇവിടെ നിന്ന് പോയപ്പോ എന്തായി? ഭർത്താവ് ഉപേക്ഷിക്കപ്പെട്ട, അല്ലെങ്കിൽ ഭർത്താവ് പോയ ഭാര്യയെ പോലെ നിരാലംബയായി എന്നാണ് പറയുന്നത്. നയനങ്ങളിൽ അശ്രുബിന്ദുക്കളോടെ തന്റെ ഭാവിയെ കുറിച്ചോർത്ത് ഉത്കണ്ഠാകുലിയായി വിലപിക്കുന്നു. ഇനി ഈ ഭൂഭാരം തീർക്കാൻ ഭഗവാൻ ഏറെക്കുറെ തീർത്തിട്ട് പോയി. എന്നാലും ഇനി വരുന്ന പ്രശ്നങ്ങളൊക്കെ എന്താണ്? സ്വയം സഹിക്കല്ലാതെ ഒന്നും ആരും സഹായിക്കാനില്ലാത്ത ഒരു അവസ്ഥ അല്ലെ. ഒരു ഭർത്താവ് മരിച്ച ഭാര്യയെ പോലെ വിലപിക്കുകയാണ് ഭൂമിദേവി. സ്വന്തം ഭാവിയെ കുറിച്ചോർത്ത് ഉത്കണ്ഠാകുലിയായി വിലപിക്കുന്നു. മാത്രവുമല്ല, ഭരണാധികാരിയായി നടിക്കുന്ന അഥവാ രാജാവായി കപടവേഷം ധരിച്ച ഒരു ശൂദ്രൻ അവളെ ഉപദ്രവിച്ച് ആനന്ദിക്കുകയും അവളെ ഭരിക്കുകയും ചെയ്യുന്നു. ഇപ്പോ ഒരു ഭർത്താവ് എങ്ങനെയാ ചെയ്യേണ്ടത്? ഭാര്യയെ ഉപദ്രവിച്ചിട്ടല്ല അല്ലെ, എന്താ വേണ്ട? സംരക്ഷണമാണ് കൊടുക്കേണ്ടത്. അതുപോലെ അവളെ ഭരിക്കുന്നു. ഇവിടെ എന്താ പറയുന്നത്? കപടവേഷം ധരിച്ച, അതായത് രാജാവിനെ പോലെ കപടവേഷം ധരിച്ച ഒരു ശൂദ്രൻ അവരെ ഉപദ്രവിക്കുന്നു, കൂടെ അവളെ ഭരിക്കുകയും ചെയ്യുന്നു. അതാണ് ചെയ്യുന്നത് കലിപുരുഷൻ. അങ്ങനെയാണ് അവരെ ട്രീറ്റ് ചെയ്യുന്നത്. ഭക്തി വേദാന്ത സ്വാമി പ്രവർത്തിച്ച് ക്ഷത്രിയനെ അഥവാ ക്ലേശം അനുഭവിക്കുന്നവരെ സംരക്ഷിക്കാൻ തക്ക യോഗ്യത ഉള്ളവനെ രാജ്യഭരണത്തിന് നിർദ്ദേശിച്ചിരിക്കുന്നു. പരിശീലനം സിദ്ധിക്കാത്ത നീച കുലജാതരെ അഥവാ ശൂദ്രരെ, അല്ലെങ്കിൽ ക്ലേശിക്കുന്നവരെ സംരക്ഷിക്കാൻ ആഗ്രഹമില്ലാത്തവരെ ഭരണാധികാരിയുടെ അഥവാ രാജാവിന്റെ സിംഹാസനത്തിൽ ഉപവിഷ്ടരാക്കരുത്. നിർഭാഗ്യവശാൽ കലിയുഗത്തിൽ ശരിയായ ശിക്ഷണം സിദ്ധിക്കാത്ത നീച കുലജാതർ ശൂദ്രർ ഭൂരിപക്ഷ വോട്ടിന്റെ ബലത്തിൽ ഭരണാധികാരിയുടെ പദവിയിൽ അവരോധിക്കപ്പെടുകയും അത്തരം വ്യക്തികൾ ക്ലേശിക്കുന്നവരെ സംരക്ഷിക്കുന്നതിന് പകരം ഏവർക്കും അസഹനീയമായ അവസ്ഥ സൃഷ്ടിക്കുകയും ചെയ്യുന്നു. അത്തരം ഭരണാധികാരികൾ പ്രജകളുടെ സുഖം വിലയായി നൽകി അവരുടെ സ്വന്തം ഇന്ദ്രിയ പൂരണം നിയമവിരുദ്ധമായി നിർവഹിക്കുന്നു. ആകയാൽ സ്വപുത്രന്മാരുടെയും മനുഷ്യരുടെയും മൃഗങ്ങളുടെയും പരിതാപകരമായ അവസ്ഥ കണ്ട് സാധ്യയായ ഭൂമിദേവി വിലപിക്കുന്നു. അപ്പൊ എല്ലാവരുടെയും അമ്മയാണ് ഭൂമി അല്ലെ. മൃഗങ്ങളും എല്ലാം ഭൂമിദേവിയെ ആശ്രയിച്ചിരിക്കുന്നതാണ് അല്ലെ. ഭൂമിദേവി കൊടുക്കുന്ന ഭക്ഷണം, അതിലുണ്ടാകുന്ന ജീവജാലങ്ങളാവട്ടെ സസ്യങ്ങളാവട്ടെ, ഇതൊക്കെ ആഹരിച്ചാണ് ഭൂമിയിലുള്ളവരെല്ലാവരും ജീവിക്കുന്നത്. അപ്പൊ അമ്മയാണ് ഭൂമിദേവി ശരിക്കും. അപ്പൊ ഇവരുടെ പരിതാപകരമായ അവസ്ഥ കണ്ടിട്ട് ദുഃഖിക്കുകയാണ് ഭൂമിദേവി. ഇവിടെ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളൊന്നും നമ്മൾ എക്സ്പ്ലെയിൻ ചെയ്യേണ്ട കാര്യമില്ല, നമ്മൾ എക്സ്പീരിയൻസ് ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യമാണ് ഇപ്പോ ഇന്നത്തെ കാലത്ത് അല്ലെ. ശൂദ്രരായിട്ടുള്ള രാജാക്കന്മാര് വോട്ടിന്റെ ബലത്തില് എന്താ പറയാ ഭരണാധികാരികളായി മാറി അവരെന്താ ചെയ്യുന്നത്? അവർക്ക് കുറെ എലിജിബിലിറ്റീസ് ഉണ്ട് അല്ലെ, നല്ല സാലറി ഉണ്ട്, നല്ല ഫെസിലിറ്റി ഉണ്ട്, അതൊക്കെ അവർ എൻജോയ് ചെയ്യാണ് ചെയ്യുന്നത്. അല്ലാതെ അവർ എന്ത് ചെയ്യുന്നില്ല? നമ്മുടെ സമൂഹത്തില് സംരക്ഷണം ആവശ്യമുള്ളവർക്ക് വേണ്ടത്ര സംരക്ഷണം കൊടുക്കാൻ അവർക്ക് സാധിക്കുന്നില്ല. അവർക്ക് സാധിക്കാത്തതിന്റെ കാരണം നമ്മൾ നേരത്തെയുള്ള ശ്ലോകത്തിൽ പഠിച്ചു അല്ലെ. എങ്ങനെയാ സാധിക്കുള്ളൂ? എല്ലാവരും നാമം ജപിക്കാൻ തുടങ്ങുമ്പോൾ മാത്രമാണ് നമുക്ക് എന്തുണ്ടാവുള്ളൂ? പൂർണ്ണമായ ശാന്തി സമാധാനം നമുക്ക് കിട്ടുള്ളൂ. കുറച്ചു പേര് മാത്രം നാമം ജപിക്കുക, കുറച്ചു പേര് അതിന് എഗൻസ്റ്റ് നിൽക്കുക. എന്നിട്ട് ഇവിടെ മതേതരത്വം പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ എന്ത് കിട്ടില്ല? എല്ലാവർക്കും ശാന്തിയും സമാധാനവും സന്തോഷവും കിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇവർക്ക് എന്താണ്? എല്ലാവർക്കും സന്തോഷം പകർന്നു തരാൻ അവർക്ക് ഒരിക്കലും സാധിക്കില്ല. കാരണം അവർക്ക് ആർക്കും എന്തറിയില്ല? ശാസ്ത്രം അറിയില്ല അല്ലെ. അങ്ങനെ ട്രെയിൻഡ് ആയിട്ടുള്ള ആളുകളല്ല ഈ ഭരണകർത്താക്കളായിട്ട് വരുന്നത്. അധർമ്മം അത്യന്തം പ്രബലമായി മുൻകൈ ആർജിക്കുമ്പോൾ കലിയുഗത്തിന്റെ ഭാവി അപ്രകാരമായി തീരുന്നു. അധാർമിക പ്രവണതകളെ നിയന്ത്രിക്കാൻ അഥവാ നിരോധിക്കാൻ തക്ക കെൽപ്പുള്ള ഭരണാധികാരിയുടെ അഥവാ ഉത്തമ രാജാവിന്റെ അഭാവത്തിൽ ശ്രീമദ് ഭാഗവത പ്രബോധനങ്ങൾ ക്രമാനുഗതമായി അഭ്യസിപ്പിക്കുന്നതിലൂടെ അഴിമതി, കോഴ, കൊള്ള മുതലായവയാൽ സംജാതമാകുന്ന സങ്കീർണമായ അന്തരീക്ഷം പ്രകാശമാനമാകും. അപ്പോ സൊല്യൂഷൻ ശ്രീമദ് ഭാഗവത പ്രബോധനമാണ്. ഭാഗവതത്തെ ഇവിടെ നേരത്തെയുള്ള ശ്ലോകത്തിൽ പറഞ്ഞ ഭാഗവത പുനരുദ്ധാരണം, അതാണ് എന്തിനുള്ള സൊല്യൂഷൻ? ഈ പ്രോബ്ലത്തിനൊക്കെയുള്ള സൊല്യൂഷൻ. ശ്രീമദ് ഭാഗവതം എന്തിനുള്ളതാണ്? നമുക്ക് ആത്മീയമായ പുരോഗതിക്ക് വേണ്ടിയുള്ളതാണ്. ഈ ഭൗതികമായ അഭിവൃദ്ധിക്കല്ല അത് ഉപയോഗിക്കുന്നത്. എന്തിനാണ്? ആത്മീയമായ പുരോഗതി. എല്ലാവരും ആത്മീയമായി പുരോഗമിക്കപ്പെടുമ്പോ ഇവിടെ എന്തുണ്ടാവില്ല? ഈ പറഞ്ഞ കോഴ വാങ്ങിക്കലും കോഴ കൊടുക്കലും ഉണ്ടാവില്ല, കൊള്ള വേണ്ട, അഴിമതി വേണ്ട അല്ലെ. എല്ലാവരും എന്താണ്? മനസ്സുകൊണ്ട് എല്ലാവർക്കും മനസ്സിലാക്കാൻ സാധിക്കും നമ്മളൊന്നും ഈ ശരീരമല്ല ശരിക്കും പറഞ്ഞു കഴിഞ്ഞാല് ആത്മാവാണെന്നുള്ള തലത്തിലേക്ക് മാറാനും അവനോണ്ട് ആവശ്യമുള്ളത് ഭൂമിദേവി തന്നെ നമുക്കൊക്കെ തരുന്നുണ്ട് അല്ലെ. അതാണ് ഇവിടെ പറയുന്നത്. നമ്മള് ഈ അഗ്രികൾച്ചറും അതുപോലെ കൃഷി അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉപേക്ഷിച്ചിട്ട് വാണിജ്യവൽക്കരിക്കുമ്പോഴാണ് നമുക്ക് എന്ത് വന്നിട്ടുള്ളത്? ഒരു കൂട്ടം ധനികരും ഒരു കൂട്ടം ദരിദ്രരുമായിട്ട് സമൂഹത്തെ
മാറ്റേണ്ടി വന്നത്. നമ്മൾ നേരത്തെയുള്ള ഭാഗവതത്തിലുള്ള നേരത്തെയുള്ള ശ്ലോകങ്ങളിലൊക്കെ ഇത് കണ്ടതാണ്. ഈ ഒരു കാറ്റഗറൈസേഷൻ വന്നിരിക്കുന്നതിന്റെ കാരണം എന്തുകൊണ്ടാണ്? ഇവിടെ വ്യവസായവൽക്കരണം വന്നതുകൊണ്ടാണ്. ഓം നമോ ഭഗവതേ വാസുദേവായ ഇതി ധർമ്മം മഹിം ചൈവ സാന്ത്വയിത്വാ മഹാരഥഃ നിഷാദം ആദദേ ഖഡ്ഗം കലയേ ധർമ്മഹേതവേ. ഓം നമോ ഭഗവതേ വാസുദേവായ ഓം നമോ ഭഗവതേ വാസുദേവായ ഇതി ധർമ്മം മഹിം ചൈവ സാന്ത്വയിത്വാ മഹാരഥഃ ഇതി ധർമ്മം മഹിം ചൈവ സാന്ത്വയിത്വാ മഹാരഥഃ നിഷാദം ആദദേ ഖഡ്ഗം കലയേ ധർമ്മഹേതവേ. ഇത് ഇപ്രകാരം ധർമ്മ വ്യക്തിത്വം മഹിം ഭൂമി ഏവ പോലെ സാന്ത്വനിപ്പിച്ച ശേഷം മഹാരഥഃ ആയിരക്കണക്കിന് ശത്രുക്കളോട് ഒറ്റയ്ക്ക് നിന്ന് പൊരുതുന്നവൻ മഹാരഥൻ. നിഷാദം മൂർച്ചയേറിയ ആദതെ കയ്യിലെടുത്തു. ഖഡ്ഗം വാൾ കലയെ കലിസത്വത്തെ വധിക്കാനായി. അധർമ്മം ഏതവേ മൂലകാരണം. വർത്തനം ഭാവാർത്ഥം എസി ഭക്തി വേദാന്ത സംശയ പ്രഭാഗിച്ച് 1000 ശത്രുക്കളോട് ഏകനായി യുദ്ധം ചെയ്യാൻ കഴിവുള്ള പരീക്ഷിത് മഹാരാജാവ് അപ്രകാരം ധർമ്മ വ്യക്തിത്വത്തെയും ധർമ്മരാജാവിനെയും ദേവിയെയും സാന്ത്വനിപ്പിച്ചു. പിന്നീട് സർവ്വ അധർമ്മങ്ങൾക്കും കാരണക്കാരനായ കലിസത്വത്തെ ഹനിക്കാൻ അദ്ദേഹം തന്റെ മൂർച്ചയേറിയ ഖഡ്ഗം കയ്യിലെടുത്തു. ഇവിടെ മഹാരഥഃ എന്ന് പറഞ്ഞിരിക്കുന്നത് അല്ലെ. മഹാരഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? ഒരാൾ ഒറ്റയ്ക്ക് നിന്ന് 1000 പേരോട് യുദ്ധം ചെയ്യാൻ കഴിവുള്ള ആളിനെയാണ് മഹാരഥ എന്ന് പറയുന്നത്. അത് 1000 കാലാൾപ്പടയല്ല, 1000 ടൈപ്പ്. അതായത് നമ്മള് കാലാളുണ്ടാവും, ആന ഉണ്ടാവും, രഥം ഉണ്ടാവും അല്ലെ. ഇങ്ങനെ ഡിഫറെന്റ് ആയിട്ടുള്ള 1000 പേരോട് ഒരേ സമയം യുദ്ധം ചെയ്യാൻ സാധിക്കുന്ന ആളാണ് മഹാരഥൻ എന്ന് പറയുന്നത്. അങ്ങനെയുള്ള പരീക്ഷിത് മഹാരാജാവ് ഭൂമിദേവിയും കാളയായിട്ട് വന്നിരിക്കുന്ന ധർമ്മരാജാവിനെയും ആശ്വസിപ്പിക്കേണ്ടായി. ശേഷം കലിസത്വത്തെ വധിക്കാൻ തന്റെ വാൾ ഊങ്ങി എന്നാണ് പറയുന്നത്. ഭക്തി വേദാന്ത സംശയ പ്രഭാക്കിച്ച് മുകളിൽ പ്രസ്താവിച്ച പോലെ വെളിപ്പെട്ട ധർമ്മശാസ്ത്രങ്ങളിൽ വിരുദ്ധമായ അഖില പാപകർമ്മങ്ങളും കലിസത്വം മനഃപൂർവ്വം ചെയ്യുന്നു. ഈ കലിയുഗം നിശ്ചയമായും കലിയുടെ എല്ലാ പ്രവൃത്തികളാലും സമ്പൂർണമാണ്. എന്നാൽ സമൂഹത്തിലെ നേതാക്കൾ, ഭരണാധിപന്മാർ, വിജ്ഞാനികളും വിവേകികളുമായവർ അല്ലെങ്കിൽ അവർക്കെല്ലാം ഉപരിയായ ഭഗവത് ഭക്തർ ദൃഢബദ്ധരായിരിക്കണമെന്നും കലിയുഗത്തിന്റെ പ്രത്യാഘാതങ്ങൾക്ക് കർക്കശരായി തീരണമെന്നും ഇത് അർത്ഥമാക്കുന്നില്ല. വർഷകാലത്ത് നിശ്ചയമായും യഥേഷ്ടം മഴ പെയ്യുന്നു. എന്നാൽ മഴയിൽ നിന്നും രക്ഷ നേടാൻ മനുഷ്യർ യാതൊരു മാർഗവും അവലംബിക്കരുതെന്ന് അത് അർത്ഥമാക്കുന്നില്ല. അപ്പൊ നമ്മൾക്കെല്ലാം ഉള്ളൊരു ഉത്തരാണിത് അല്ലെ. നമ്മുടെ എല്ലാവരും ചോദ്യം എന്താണ്? കലിയുഗം എന്ന് നമ്മൾ പറയുന്നുണ്ട്. അപ്പൊ കലിയുഗത്തിന്റെ പ്രത്യേകതയാണ് എന്ത്? ഈ പറഞ്ഞ 4 കാലം ഇല്ലാതെയാവും അല്ലെ. ഉണ്ടാവില്ല, ഇവിടെ തപസ് ഉണ്ടാവില്ല. അത് കലിയുഗത്തിന്റെ പ്രത്യേകതയാണ്. അപ്പൊ അത് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? നമ്മള് ടോളറേറ്റ് ചെയ്യാതെ വേറെ നിവൃത്തി ഉണ്ടോ? നമുക്ക് അതിനെ പ്രതിരോധിക്കാൻ സാധിക്കില്ലല്ലോ. അപ്പൊ ബ്രാഹ്മണ സംസ്കാരം നഷ്ടപ്പെട്ടു പോയി. അപ്പൊ ഭരണാധിപന്മാർക്ക് എന്തില്ല? ആധ്യാത്മിക ജ്ഞാനം ഇല്ല. അങ്ങനെയുള്ളവര് ഭരിക്കുമ്പോൾ ഇവിടെ പ്രോബ്ലംസ് തന്നെ ഉണ്ടാവുള്ളൂ. അപ്പൊ അതിനുള്ള ഉത്തരമാണ് ഇവിടെ പ്രഭാതര് പറയുന്നത്. എന്താണ്? സമൂഹത്തിലെ നേതാക്കൾ, ഭരണാധിപന്മാർ, വിജ്ഞാനികളും വിവേകികളുമായവർ അല്ലെങ്കിൽ അവർക്കെല്ലാം ഉപരിയായ ഭഗവത് ഭക്തർ ദൃഢബദ്ധരായിരിക്കണമെന്നും കലിയുഗത്തിന്റെ പ്രത്യാഘാതങ്ങൾക്ക് കർക്കശരായി തീരണമെന്നും ഇത് അർത്ഥമാക്കുന്നില്ല. അവരൊക്കെ എന്താണ്? വീണ്ടും നമ്മളും ബദ്ധരാണ്, എല്ലാവരും ബദ്ധരാണ്, അതുകൊണ്ട് നമ്മളും ബദ്ധരാണെന്ന് പറഞ്ഞിരിക്കരുത്. അവരെന്ത് വേണം? ഈ ഭഗവാനെ കുറിച്ച് അറിയുന്ന ഭഗവാന്റെ ഭക്തന്മാരെ ആരെ ട്രെയിൻ ചെയ്യണം? ഭരണാധികാരികളായിട്ടുള്ളവരെ ട്രെയിൻ ചെയ്തെടുക്കണം. അതുപോലെ അങ്ങനെയുള്ള ആളുകള് പഠിക്കണം, ശാസ്ത്രങ്ങൾ പഠിച്ച് ഭഗവാനെ സംബന്ധിക്കുന്ന കാര്യങ്ങൾ മനസ്സിലാക്കാനുള്ളൊരു സൗകര്യം ഇവിടെ ആര് തന്നു? ഇപ്പോ പ്രഭാതർ ഇതൊക്കെ പുസ്തകമൊക്കെ നമുക്ക് തന്നു അല്ലെ. നമുക്ക് എല്ലാ മുക്കിന് നമുക്ക് കാണാം സെന്ററുകളുണ്ട്, എല്ലായിടത്തും പഠിക്കാനുള്ള സൗകര്യം ചെയ്തു കൊടുക്കുന്നുണ്ട്. അപ്പൊ ഇതിനൊക്കെ ഇഗ്നറന്റ് ആയതുകൊണ്ടാണ് എന്ത് സംഭവിക്കുന്നത്? ഈ ഭരണാധികാരികൾ ഇഗ്നറന്റ് ആയതുകൊണ്ടാണ് ഈ പറഞ്ഞ പോലെ അവർക്ക് ഒന്നും ചെയ്യാൻ പറ്റാതെ ആവുന്നത് അല്ലെ. ശാസ്ത്രങ്ങളിൽ അറിവില്ലായ്മ ആയിപ്പോയി. അതുപോലെ അതിന് ഒട്ടും താല്പര്യവും ഇല്ല, ആർക്കും താല്പര്യം ഇല്ലാതെ ആയിപ്പോയി. അപ്പൊ അത് തിരുത്തണം നമ്മള്. ഇവിടെ പറയുന്ന ഒരു ഉദാഹരണം, മഴക്കാലമാണ്, മഴ പെയ്യും, അതുകൊണ്ട് എല്ലാവരും മഴ നനഞ്ഞുകൊണ്ട് പോകുന്നാണോ അർത്ഥം? എല്ലാവരും മഴ നനയില്ല അല്ലെ. നമ്മള് മഴ നനയാതിരിക്കാൻ വേണ്ടി എന്ത് ചെയ്യും? ഒരു കുട പിടിക്കും അല്ലെ. അപ്പൊ അതുപോലെ കലികാലം എന്താണ്? പ്രോബ്ലംസ് ഉള്ള കാലാണ്.
അപ്പൊ നമ്മൾ പിടിക്കേണ്ട കൊട ഏതാണ്? ശ്രീമദ് ഭാഗവത ധർമ്മമാണ് നമ്മൾ പിടിക്കേണ്ട കൊട എന്ന് പറയുന്നത്. എന്നാൽ മഴയിൽ നിന്നും രക്ഷ നേടാൻ മനുഷ്യർ യാതൊരു മാർഗവും അവലംബിക്കരുതെന്ന് അത് അർത്ഥമാക്കുന്നില്ല. കലിയുടെ അല്ലെങ്കിൽ കലിയാൽ പ്രഭാവിതരായ വ്യക്തികളുടെ പ്രവർത്തനങ്ങൾക്കെതിരായി എല്ലാ ഉചിതമായ നടപടികളും എടുക്കേണ്ടത് രാജ്യത്തിലെ ഭരണത്തലവന്മാരുടെയും മറ്റുള്ളവരുടെയും കർത്തവ്യമാകുന്നു. പരീക്ഷിത് മഹാരാജാവ് ഒരു ഉത്തമ ഭരണാധികാരിയായതിനാൽ അദ്ദേഹം കലിസത്വത്തെ ഹനിക്കാൻ ഉടൻ തന്നെ തന്റെ മൂർച്ചയേന്തിയ ഖഡ്ഗം കയ്യിലേന്തി. പരീക്ഷിത് മഹാരാജാവ് ഒരു ഉത്തമ ഭരണാധികാരിയായതിനാൽ അദ്ദേഹം തൽക്ഷണം കലിസത്വത്തെ വധിക്കാൻ തയ്യാറായി. ഭരണാധികാരികൾ അഴിമതിക്കെതിരായി നടപടികൾ എടുക്കുമെന്ന് വെറുതെ പ്രതിജ്ഞ ചെയ്താൽ മാത്രം പോരാ, മറിച്ച് അംഗീകൃതവും ആധികാരികവുമായ ശാസ്ത്രങ്ങളുടെ വീക്ഷണകോണിൽ കാഴ്ചപ്പാടിൽ നിന്നുകൊണ്ട് അഴിമതിക്ക് കാരണക്കാരായ വ്യക്തികളെ വധിക്കാനായി മൂർച്ചയേറിയ വാൾ കയ്യിലേന്തി തയ്യാറായിരിക്കണം. മദ്യശാലകൾ അനുവദിച്ചുകൊണ്ട് പാപചേതകമായ പ്രവർത്തനങ്ങൾക്ക് വിരാമമിടാൻ ഭരണാധികാരികൾക്ക് കഴിയുകയില്ല. അവർ ഉടൻ തന്നെ എല്ലാ തരത്തിലുള്ള മയക്കുമരുന്നുകളും മദ്യങ്ങളും നിരോധിക്കണം. മാത്രവുമല്ല, ഏതെങ്കിലും വിധത്തിലുള്ള ലഹരി ശീലമാക്കുന്നവർക്ക് മരണശിക്ഷ വരെ നൽകാനുള്ള നിയമം നടപ്പിലാക്കണം. മഹാരഥനായ പരീക്ഷിത് മഹാരാജാവ് മാതൃക കാട്ടിത്തന്ന പോലെ കലിയുടെ പ്രവർത്തനങ്ങൾക്ക് വിരാമമിടാനുള്ള മാർഗമാണത്. അപ്പോ കലി വരുന്നത് ഇതിലൂടെയൊക്കെയാണ് അല്ലെ, മദ്യപാനം, അതുപോലെ ലഹരി ഉപയോഗം, ഇതിലൂടെയൊക്കെയാണ് കലി നമ്മളിലേക്ക് വരുന്നത്. അപ്പൊ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ നിർത്തലാക്കണം. അല്ലാതെ യഥേഷ്ടം മാർക്കറ്റില് മദ്യം അവൈലബിൾ ആവും, പക്ഷെ നമുക്ക് എല്ലാവരും നല്ലതായിട്ട് കള്ളന്മാരുണ്ടാവരുത്, പിന്നെ സ്ത്രീകളോട് മോശമായി പെരുമാറുന്ന ആളുകൾ ഉണ്ടാവരുത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ മദ്യം തലയ്ക്ക് പിടിച്ച് ലഹരി പിടിച്ചു കഴിഞ്ഞാൽ അവർ ചെയ്യുന്നതാണ് ഈ തെറ്റായ പ്രവർത്തികൾ. അപ്പൊ അത് യഥേഷ്ടം സമൂഹത്തിൽ കൊടുത്തിട്ട് നമുക്ക് ആളുകളെ നന്നാക്കാൻ പറ്റില്ല. അപ്പൊ അങ്ങനെയുള്ളത് നമ്മൾ നിർത്തിവെക്കുക തന്നെ വേണം. അല്ലാണ്ട് നമുക്ക് സമ്പത്ത് അതിൽ നിന്നാണ് കൂടുതൽ കിട്ടുന്നത്. നമ്മളെ മദ്യം അവൈലബിൾ ആകുമ്പോൾ കൂടുതൽ പേര് അത് വാങ്ങും. അപ്പൊ നമുക്ക് ഗവൺമെന്റിന് നല്ല പൈസ കിട്ടുമെന്ന് കരുതിക്കൊണ്ടാണ് ഇപ്പൊ അങ്ങനെ ചെയ്യുന്നത് അല്ലെ. അപ്പൊ അതൊക്കെയാണ് ആദ്യം നിർത്തിവെക്കേണ്ടത്. അങ്ങനെയുള്ള തെറ്റ് ചെയ്യുന്നവരെ മരണശിക്ഷയ്ക്ക് വിധേയരാക്കണം എന്നാണ് പറയുന്നത്. അത്രയും തെറ്റായ പ്രവൃത്തിയാണ്. കാരണം ആ പ്രവൃത്തി ചെയ്തതിന് ശേഷം, ഇപ്പൊ ഒരാളെ കൊലപാതകം ചെയ്തതിന് ശേഷമാണ് തൂക്കിക്കൊല്ലാൻ വിധിക്കുന്നത് അല്ലെ. പക്ഷെ ഈ കൊലപാതകം ചെയ്യാനുള്ള പ്രവൃത്തി എവിടെ നിന്നാണ് അവർക്ക് കിട്ടുന്നത്? ഇങ്ങനെയുള്ള മയക്കുമരുന്നും മദ്യവും ഒക്കെ കഴിച്ചിട്ടാണ് ആളുകള് തെറ്റായ വഴിക്ക് ചെയ്യുന്നതും ചിന്തിക്കുന്നതും ഒക്കെ. അവർക്ക് ധൈര്യം കിട്ടണമെങ്കിൽ പോലും എന്ത് വേണം? സ്വബോധം മറച്ചു വെക്കണം അല്ലെ, എന്നാലേ അവർക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പൊ അതുകൊണ്ട് നമ്മൾ സമൂഹത്തിന് നന്മയാണ് ആഗ്രഹിക്കുന്നതെങ്കിൽ ആദ്യം ചെയ്യേണ്ടത് ഇത്തരത്തിലുള്ള ലഹരി ഉപയോഗം നിയന്ത്രിക്കുക അല്ലെങ്കിൽ നിരോധിക്കുക തന്നെ വേണം എന്നാണ് പറയുന്നത്. ഹരേ കൃഷ്ണ. വാഞ്ചാകൽപതരൂപ്യസ്യ കൃപാസിന്ധുഭ്യവ ച പതിതാനാം പാവനേഭ്യോ वैष्णवेभ्यो नमो नमः. आनंदकोटि वैष्णववृंद की जय, श्रील प्रभुपाद की जय, गुरु महाराज की जय, नित्य गौर प्रेमानंदे हरि हरि बोल. हरे कृष्णा. सर्वं श्री कृष्णार्पणमस्तु. हरे कृष्णा. हरे कृष्णा माताजी.